നിന്റെ ഈ സ്വഭാവം ആ പെണ്ണ് എങ്ങനെ സഹിക്കുന്നടാ? ലസിതയ്ക്ക് ഇതൊന്നും അറിഞ്ഞുകൂടടാ. നമ്മള് മഹാമാന്യതല്ലാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കല്യാണം കഴിഞ്ഞ ഈ ട്രാഫിക് ജാം ആവാതെ നോക്കിയാ മതിയല്ലോ. എന്തായാലും നിന്നെ അമ്മാവന്റെ കൂടെ താമസിക്കാൻ പറഞ്ഞാച്ച നിന്റെ വീട്ടുകാരെ വേണം തല്ല. ഇങ്ങോട്ട് വാടി, ഞാനൊരു ദാരപ്പനെ പറ്റി പറഞ്ഞില്ലേ, നമ്മുടെ പ്രേതഗായകൻ, അവന്റെ കാമുകിയ. ഓടാതെ സുന്ദരിയാണല്ലടാ. മുങ്ങിക്കുളിച്ച് ശുദ്ധിയാവാനാ ഓടുന്നത്. കുറിച്ചെടുക്ക് നമ്പൂരിമാർ വഴി ആര് തൊട്ടാലും അയിത്ത. നീ വാ, നിന്റെ കാര്യം പോക്കാടാ. ഒരു കടക്കൊന്നും നീ നന്നാകുന്ന ലക്ഷണമില്ല. എനിക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല, ഈ വയനാടൊന്ന് ഭരിക്കണം. അതിനുള്ള എളുപ്പവഴി ലസിതയെ കെട്ടുന്നതാ. എന്ത് കടുങ്കയും ചെയ്യുന്നതാ അമ്മാവൻ കാണുന്ന യോഗ്യത. ക്യാമറ എടുത്തു, ലോട്ടറി പോലെ വന്ന് വീഴുന്ന കാഴ്ചയാ. ചോനായിക്കര ശബ്ദമുണ്ടാകാതെ പതിയെ പതിയെ. ഇവിടെ ഒരു കോണം കയറാൻ മൂലിയ, വസ്ത്രത്തിന്റെ ഒരു കണിക പോലും കാണില്ല. എങ്ങോട്ടാ? ഏയ്, മനുഷ്യന്റെ ശബ്ദം കേട്ടാ അവരോട് കളിക്കും. ഗവേഷണത്തിന് പറ്റിയ പാർട്ടിയാ. എന്താ ഇപ്പൊ പറഞ്ഞ? അവനിത് ഓടിക്കാൻ അറിയാമെന്ന്. ആ താമ്ര നാക്ക് ജീപ്പോട്ടറിയാം, പക്ഷെങ്കിൽ നാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂല. എന്നെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു ജീപ്പ് കിട്ടും. അന്ന് ഞാൻ ആ ജീപ്പ് ഓടിച്ച് നായ്ക്കളെ നെഞ്ചത്തൂടെ കയറ്റി എല്ലാത്തിനെയും കൊല്ലും ഞാൻ. ഏതോ സായിപ്പിന്റെ കൂടെ ആയിരുന്നു ഇപ്പൊ ഡ്രൈവിംഗ് പഠിച്ചു അത്രേ. എന്നാ കുറിച്ചാരും ഇത് വിശ്വസിക്കുന്നില്ല, ആരും ഒട്ട് വണ്ടി ഓടിക്കാൻ കൊടുക്കുന്നുമില്ല. നേരാണോ കുറിച്ചൻ നണ പറയൂല താമ്പ്ര? പക്ഷെ കുഞ്ഞാൻ നുണ പറയുമല്ലോ, ഒരു ചെറിയ നുണമുണ്ടല്ലേ. ഞാൻ ധാരപ്പനം ജാതി പുറത്താക്കിച്ചു. ഞാൻ പോണ താമ്പ്ര. കണ്ടോ കണ്ടോ, ധാരപ്പന്റെ പേര് കേട്ടപ്പോ കുഞ്ഞാൻ വിരലെടുത്തു. അതല്ല, ഇന്ന് മാങ്കളിയുള്ള ദിവസമാണ്, വേഗം പോണം. മാങ്കളിയോ? ആ ഞാടെ കളിയാണ് മാങ്കളി. താമ്പ്ര വരണണ്ട. എനിക്ക് വരാമോ? പിന്നെന്താ, ആനയുടെ തൊട്ട് അയിത്താക്കാ ഞാൻ മതി. ഞാനില്ല, കൂട്ടിനെ കുഞ്ഞാൻ വരും. ആ ഞാൻ വരാ. ആ തൊട്ടായിത്താക്കല്ലേ താമ്പ്ര. പടം പിടിക്കണ പറ്റിയാണ്. പട്ടെടുക്കട്ടെ. സായിപ്പിന്റെ കൂടെ ഇപ്പൊ എന്റെ ഒരുപാട് പടം പിടിച്ചിട്ടുണ്ട്. അതിനെ സായിപ്പ് നാട്ടിലേക്ക് കൊണ്ടുപോയി അവർ നാട്ടുകാരെ കാണിക്കാൻ. എന്റെ ഒരു പടം പിടിക്കാനേക്ക് തറോ. ഇവിടെ നിൽക്കട്ടെ. റെഡി? താമ്പ്ര ഒരുപാട് നാക്കി തരണം. പേട്ടച്ചിനെ പൊക്കി പിടിക്ക, പൊക്കി പിടിക്ക. പേട്ടൻ എന്താ വൈകിയത്? താമ്പ്രാൻ പറണ്ടേ. കേറിവാ.
പാട്ട് തുടങ്ങിയോ? ഇല്ല, തുടങ്ങിയിട്ടില്ല, ഇപ്പൊ തുടങ്ങും. എന്റെ പൊങ്ങ. എന്താ പേര്? പറഞ്ഞു കോറി. താമ്ര നാക്ക് ജീപ്പ് ഓടിക്കാൻ തറു. താമ്ര നാക്കാകെ ഓൾ മാത്രമേ ഉള്ളൂ. കേറിവാ. ആ പിന്നെ ഒരു കാര്യം, കുടിയിൽ ആരോടെ തൊട്ട് ഐസാക്കരുത്. ഇല്ല. ആ കേറിവാ. ആരാ പാടുന്നത്? കുഞ്ഞാനും പാടൂ. ഞാളെല്ലാരും പാടും. ഞാള് പാട്ട് പാടി മാന വിളി. അപ്പൊ ഓൻ പറഞ്ഞു. ആരാ മാനാവുന്നത്? അങ്ങനെ കണക്കൊന്നുമില്ല. ഞങ്ങള് പാട്ട് പാടുമ്പോ മലക്കാർ മാനായിട്ട് വരും. എന്നിട്ട് ആരെങ്കിലും മേലെ കൂടും. അപ്പൊ അവരെ മാനായിട്ട് തുള്ളിക്കളിക്കും. എന്താണോടാ ഇത്? തോന്നുമ്പോ കേറി വരാനും തോന്നുമ്പോ ഇറങ്ങിപ്പോവാനും ഇതെന്താണ് അസംബ്ലിയോ? ഏതായാലും നീ വന്നത് ഇപ്പൊ നന്നായി. നമ്മളെ രാജേന്ദ്ര സാറിന്റെ ഫ്രണ്ട് വിവേന്ദ്ര സാർ വന്നിട്ടുണ്ട് ഗവേഷണത്തിനാ. ഈ ഗവേഷണം എന്താണെന്നുള്ളത് നിനക്കറിയോ? അതായത് അല്ലെ, നീ ഇപ്പത് അറിയണ്ട. ആ പിന്നെ പുള്ളിക്ക് ഈ കാടൊക്കെ ഒന്ന് ചുറ്റി കണ്ടാ കൊള്ളാന്നുണ്ട്. ഈ അലച്ചിലൊക്കെ നനയ്ക്കേ നീ പറ്റുള്ളൂ. കേട്ടോ, നീ ഇവിടെ വാ, ഇവിടെ വാ, അങ്ങോട്ട് വാ. അന്നത് പിടി. ആ പിന്നെ എനിക്ക് ആരെങ്കിലും ഒന്നുമില്ല, ഞാൻ പോട്ടെ, ഞാൻ പിന്നെ പറയാം. അതിലോട്ട് പോയിക്കൂടാ. അവിടെ ആരൊക്കെയാ ഉള്ളത്? അപ്പേ, അമ്മേ, പിന്നെ ഞാള് കൂട്ടുകുടുംബായിട്ടാ കഴിയാ. ഒരു കാർണവരും ബാക്കിയുള്ളവരും 10-80 ആളുണ്ടാവും. ഒത്തൊരുമയായിട്ട് കാർണവര് പറയണം കേട്ട് നടന്ന്. എന്തൊരു സന്തോഷമായിരുന്നു. ഇപ്പൊ നാക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക. നാക്ക് എല്ലാരും കാണുന്നുണ്ട് തമ്പുരാ. ഞാനെ കാണുന്നു ഒരൊക്കെ മുഖം തിരിക്കും ഉപ്പാറ്റി ഒഴിച്ച്. വേണ്ട തമ്പുരാ, വരാൻ. കുഞ്ഞനെ, അയ്യോ, തമ്പ്രാന്തര എവിടെ വന്നത്? തമ്പ്ര ഇന്നലെ വന്ന് കുടി തൊട്ട് ഐത്താക്കിട്ടാ ആയിത്തക്കാരൻ മാനായിട്ട് വന്നത്. ഞാനോ? ആ അങ്ങനെ മലക്കാരി പറയണത്. തമ്പ്രാൻ വന്ന് മലക്കാരിക്ക് പിടിച്ചിട്ടില്ല. താരപ്പൻ ഐത്തക്കാരനാ. ഓൻ ഇന്നലെ മാനായിട്ട് വന്ന് കുടി തൊട്ട് ഐത്താക്കി. തമ്പ്രാ പോകാം. എനിക്ക് ദാരപ്പന്റെ അച്ഛനെ അമ്മയൊന്ന് കണ്ടാ കൊള്ളാമെന്നുണ്ട്. ദാരപ്പന് വല്ലാത്ത വിഷമമുണ്ട്. അവൻ എന്തിനാ ഇങ്ങനെ തീറ്റുന്നത്? മലക്കാരിയുടെ നിശ്ചയാക്കാനാ. ഐത്തക്കാരനായാലും അവൻ നിങ്ങളുടെ മകനല്ലാതാവില്ലല്ലോ. വല്ലപ്പോഴും ദൂരെ നിന്നെങ്കിലും അവനെ സ്നേഹപൂർവ്വം ഒന്ന് നോക്കിക്കൂടെ? അതാ അവൻ താഴെയുണ്ട്. അച്ഛാ, അവൻ ഞാൻ കൊല കണ്ട തഴച്ചവനാ. പൂ പോട്ടെ.